നമ്മളുടെ ഫേമസ് യൂട്യൂബർ, രണ്ടാം യൂട്യൂബർ, സക്സസ് ആയിട്ടില്ല, സക്സസിലേക്ക് പറക്കുന്ന യൂട്യൂബർ ഫാത്തിമ സൂറ, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആള്. നടുക്ക് നീങ്ങേ, അങ്ങോട്ട് ഇറങ്ങി. Polisi. Turn right onto Manamkulam Gad and Potty Road. ഇതാണ് പാർക്ക്. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു ട്രാവൽ വ്ളോഗ് വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഞങ്ങൾ പെരിന്തൽമണ്ണയിലുള്ള ഇറ നാച്ചുറൽ പാർക്കിലേക്ക് വന്നതായിരുന്നു. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. വലിയ പാർക്കാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോകുന്നതായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ലോക്ക്ഡൗണൊക്കെ ആയിട്ട് അവിടെ എന്തൊക്കെയോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇവിടെ ക്ലോസ്ഡ് ആണ്. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏതായാലും വന്നതല്ല, അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് അങ്ങനെ തിരിച്ചു പോകാൻ വിചാരിച്ചങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കാണുന്നത് ഇതൊക്കെ ആ പാർക്കിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചോദിച്ചപ്പോൾ അവിടെ ക്ലോസ് ആണ് പറഞ്ഞത്. ബീച്ചിൽ പോകണ്ട. അതുകൊണ്ടോണേ കടലോട്ടായി കിട്ടിയില്ല. കടലോട്ടായി കൊടുത്താ അജു ഇറങ്ങിക്കാണ് പുറത്തേക്ക്. അജുവാ ഇവിടെ ഇറങ്ങിക്കാ. അപ്പോൾ ഞങ്ങളേതായാലും വന്നതല്ലേ വിചാരിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഒരു റബ്ബർ തോട്ടമാണ്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് സ്നാക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. അതുപോലെ കുട്ടികൾ, അനിയത്തി അവിടെ മക്കളൊക്കെ ഷോർട്ടിലിടാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. മണ്ടിക്ക കണ്ടിട്ടാ മണ്ടിക്ക
നല്ല വിശാലമായ റബ്ബർ തോട്ടം. അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് ആ പാർക്കിൻ്റെ മറ്റൊരു ഭാഗം. ഇവിടെ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഫോട്ടോഷൂട്ട് അങ്ങനത്തെ ഒക്കെ നടക്കാറുണ്ട്. ഇവിടെ ഫങ്ഷനൊക്കെ നടക്കാറുണ്ടെന്നാണ് പറഞ്ഞത് അവിടുന്ന്. ഇത് പെരിന്തൽമണ്ണയിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ ഒരു ഇറാൻ നാച്ചുറൽ പാർക്ക് വരുന്നത്. എനിക്ക് സർബത്ത് തീരെ ഇഷ്ടമില്ല. അതാണ് എൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ അങ്ങനെ. കുടിച്ചാ എന്നെ കുടിച്ചാ. ആദ്യമായിട്ടാണ് ഒരു പാർക്കിൽ പോയിട്ട് അവിടെ കയറാൻ പറ്റാതെ മടങ്ങി വരണത്. അപ്പോൾ ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് വേറെ എവിടെയെങ്കിലും പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആലത്തൂർപ്പടിയുള്ള ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഉമ്മോളെ കോളേജ് ഇവിടെ ചെർച്ചി ഇരുപത്തേങ്ങ സുൽത്താൻ പാലസാ കാണുന്നത്. കാടുള്ള സ്ഥലം അതാണ് സ്ഥലം. ഈ ഒരു വ്യൂ പോയിൻ്റ് ഉള്ളത് മലപ്പുറത്ത് ആലത്തൂർപ്പടി എന്നൊരു സ്ഥലത്ത്. മലപ്പുറത്ത് നിന്ന് നമ്മൾ വരുമ്പോൾ ആലത്തൂർപ്പടി ടൗൺ കഴിഞ്ഞ ശേഷം ഒരു പോക്കറ്റ് റോഡ് ഉണ്ട്. അതിലൂടെ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. നല്ല ചുരം കയറുന്ന പോലത്തെ റോഡുകളാണ്. അതുപോലെ അതിൻ്റെ മേലെ നിന്ന് നോക്കിയാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണ് കേട്ടോ. വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വ്യൂ പോയിൻ്റ് തന്നെയാണ്. കണ്ടാൽ നമുക്ക് പേടിയാവും. അതിൻ്റെ മേലെ കയറി നിന്ന് നമുക്ക് പേടിയാവും അടിയിലേക്ക് നോക്കുമ്പോൾ. അത്രക്കും ഹൈറ്റിലാണ്. അതുപോലെ ഇവിടെ അതിൻ്റെ പല പല സ്ഥാപനങ്ങളുണ്ട്. കോളേജ് ഉണ്ട്, ടർഫ്, പിന്നെ ഒരു B.Ed കോളേജ് ഉണ്ട്. അതാണ് ഇവിടെ ആദ്യമായിട്ട് ഈ മലേൻ്റെ മുകളിൽ ആദ്യമായിട്ട് വന്ന ഒരു ബിൽഡിങ്. അതുപോലെ ഇവിടെ ഹോസ്പിറ്റൽ വരാൻ പോകുന്നുണ്ട്. ഗൾഫിലൊക്കെ ഉള്ള അബീർ ഹോസ്പിറ്റൽ വരാൻ പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ എല്ലാം അതിക്കറിയാം എടുക്കാൻ പറ്റില്ല. എത്തിക്കാനാ പള്ളി റോഡിനൊന്നും ഇതില്ലല്ലോ. റോഡ് ഇപ്പൊ
രണ്ട് സൈഡും തീങ്ങാൻ അവിടെ ഉണ്ട് പള്ളി ഹോസ്റ്റല് ഒക്കെ ഉണ്ട് ഇവിടെ. വെൽക്കം ടു എഡു പാർക്ക് ക്യാമ്പസ്. മാസ്ക് ഇടാതെ പിള്ളേരില് അന്നങ്ങൾ മുട്ടി പിടിക്കും. ശരിയാമേ ശരിയാമേ. പാർക്കോടെ പാർക്കോടെ ഇതാണ് അതിൻ്റെ സ്ഥാപനങ്ങൾ, അതിൻ്റെ എൻട്രൻസ് ആണ് ഇവിടെ കാണുന്നത്. ഇങ്ങോട്ടൊക്കെ അപ്പുറത്താ അങ്ങനെ ഞങ്ങൾ മതിൻ്റെ സ്ഥാപനങ്ങളൊക്കെ കണ്ട് അവിടുന്ന് തിരിച്ച് വീണ്ടും ആ വ്യൂ പോയിന്റിലേക്ക് വന്നിട്ടുണ്ട്. പണ്ട് നമ്മള് കടന്നു എടീക്കൊണ്ട ഇത് ഓഡിറ്റോറിയം ഉണ്ടാക്കിയ കാലം. ഓഡിറ്റോറിയാണിത്. ഇതേ ഓഡിറ്റോറിയാണേ. ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പം ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. പക്ഷേ ഈ ക്യാമറയിൽ ഇതൊന്നും ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല, വീഡിയോയിൽ അതൊന്നും കാണുന്നില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ഓഡിറ്റോറിയത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സൂം ചെയ്ത് നോക്കുമ്പം ഒരു ബ്ലാക്ക് കളറിലൊരു പാറ കാണുന്നില്ലേ, അവിടെ വലിയൊരു കോറിയൊക്കെ ഉണ്ട്. ഇതൊരു ഓഡിറ്റോറിയമാണ്. അതിന്റെ എടുത്തൊരു നീല ബിൽഡിംഗ് ഉണ്ട്. ഇവിടെ സ്ഥലത്തില് ഇവിടെ ഇവിടെ ഇല്ല. ഒന്നിച്ചണ്ട ചൂടേക്കരം കുറച്ച് തുറന്നിട്ടോ. പൊന്തിച്ചാളി വെള്ളച്ചുണ്ടേ പൊന്തിച്ച महीने की तेरे पर्दे पे उड़ा परसों ठोकी मेरी गाड़ी यारा तेरी
വലിയൊരു കാര്യല്ലേ നമുക്ക് യാത്ര അല്ലാതെ ചിത്രം ഈ വ്ളോഗിലിടുക ഇടപെടും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പാർക്കിൽ പോകാത്ത വിഷമൊക്കെ നല്ല വ്യൂ പോയിൻ്റ് കണ്ടപ്പോൾ മാറി. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.